ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദിനേഷ്. സെമന്ധകം മീഡിയയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നാടിനെ നടുക്കിയ അരിങ്കൊലയുടെ ഭീതിതമായ വിശേഷങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. നീലഗിരി ജില്ലയിലെ ഗൂഡല്ലൂർ താലൂക്കിലെ പുത്തൂർ വയൽ ഗ്രാമത്തിലാണ് ആ അരിങ്കൊല അരങ്ങേറിയത്. നമുക്കതിൻ്റെ വിശദമായ വിവരങ്ങളും വിശേഷണങ്ങളും നോക്കാം. പുത്തൂർ വയൽ ഗ്രാമത്തിലെ കർഷകനാണ് 56 വയസ്സുള്ള മോഹൻ. 53 വയസ്സുള്ള ഭാര്യ ഉഷയും രണ്ട് മക്കളുമടങ്ങുന്ന കുടുംബം. ഈ കഴിഞ്ഞ 19-ാം തീയതി ബന്ധുവിൻ്റെ കല്യാണത്തിന് ഇരുവരും പോയിരുന്നു. തിരിച്ചു വന്ന മോഹൻ വൈകുന്നേരത്തോടെ ഉഷയെ കാണുവാനില്ല എന്ന വിവരം അയൽക്കാരെ അറിയിക്കുകയായിരുന്നു. വിവരമറിഞ്ഞെത്തിയ ഉഷയുടെ സഹോദരൻ സത്യൻ ഗൂഡല്ലൂർ പോലീസ് സ്റ്റേഷനിൽ തൻ്റെ സഹോദരിയെ കാണുവാനില്ല എന്ന പരാതി നൽകി. ഈ സമയം ഉഷയുടെ ഭർത്താവ് മോഹനും കൂടെയുണ്ടായിരുന്നു. പരാതി സ്വീകരിച്ച ഗൂഡല്ലൂർ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. ഏറെ അന്വേഷിച്ചിട്ടും പോലീസിന് ഉഷയെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാതെ വന്നതോടെ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ മോഹനെ വിളിച്ച് വിവരങ്ങൾ ആരാഞ്ഞു. മോഹന്റെ സംഭാഷണത്തിൽ സംശയം തോന്നിയ പോലീസ് ഉദ്യോഗസ്ഥർ മോഹനെ കൂട്ടി വീട്ടിൽ പരിശോധന നടത്തി. ഇതിൽ ഉണങ്ങിപ്പിടിച്ച രക്തക്കറകൾ വീടിന്റെ ഒന്ന് രണ്ടിടങ്ങളിൽ കണ്ടു. ഇതോടെ മോഹനെ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തു. ഇതോടെയാണ് നാടിനെ നടുക്കിയ അരിങ്കൊലയുടെ ചിത്രങ്ങൾ പുറത്തു വന്നത്. മോഹനും ഉഷയും തമ്മിൽ ഒട്ടുമിക്ക ദിവസങ്ങളിൽ വീട്ടിൽ വഴക്ക് പതിവായിരുന്നു. കല്യാണത്തിന് പോയ അന്നും ഉഷ വരാൻ താമസിച്ചതിനെ തുടർന്ന് രണ്ടുപേരും തമ്മിൽ വാക്കേറ്റവും അവസാനം അത് അടിപിടിയിലും എത്തിച്ചേരുകയായിരുന്നു. ഇതിനിടയിൽ ഉഷയുടെ തല ശക്തിയായി ഭിത്തിയിലിടുക്കുകയും തല പൊട്ടി ചോരയൊലിച്ച് ഉഷ നിലത്ത് വീഴുകയും അധികം വൈകാതെ ഉഷ മരണമടയുകയും ചെയ്യുകയായിരുന്നു. ഉഷ മരിച്ചു എന്ന് മനസ്സിലാക്കിയ മോഹൻ കൊലപാതകം പുറത്തറിയാതിരിക്കാൻ ഉഷയുടെ ശരീരം ചാക്കിൽ കെട്ടി കാറിൽ കയറ്റി രാത്രി പാടന്തുറ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള കാട്ടുപൊന്തയിൽ തള്ളി. പ്രദേശത്ത് കോഴി വേസ്റ്റ് നിക്ഷേപിക്കുന്ന സ്ഥലമായതിനാൽ മണം വന്നാലും ആരുമധികം ശ്രദ്ധിക്കില്ല എന്ന കണക്കൂട്ടിലാണ് മോഹനെ ഇങ്ങനെ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. തുടർന്ന് മോഹനെയും കൂട്ടി പോലീസ് സംഭവ സ്ഥലത്തെത്തി ബോഡി കണ്ടെടുത്ത് പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. ഉത്തരം കിട്ടാതെ വെറുമൊരു മിസ്സിംഗ് കേസായി മാറേണ്ടിയിരുന്ന കേസ് ഇത്രയും പെട്ടെന്ന് യഥാർത്ഥ പ്രതിയെ കണ്ടുപിടിച്ച ഗൂഡല്ലൂർ പോലീസിനെ നാട്ടുകാരും വീട്ടുകാരും അഭിനന്ദിച്ചു. മറ്റൊരു വീഡിയോയും വിശേഷവുമായി വീണ്ടും എത്തും വരെ തൽക്കാലത്തേക്ക് വിടാം. ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തുടർന്ന് നിങ്ങൾക്ക് വീഡിയോകൾ ലഭിക്കുന്നതിന് തൊട്ടടുത്തുള്ള ബെൽബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ മറ്റൊരു വീഡിയോയും വിശേഷവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.